ഞാനത് ഒഴിവാക്കി എന്ന് വരും. വാറയ്യകടൻ, നാളെ ഞാൻ വേറെ ഒരഭിപ്രായം സ്വീകരിക്കും. വാതുറുക്കുഹു ഭേദഗതി, മറ്റന്നാൾ ഞാൻ അതും ഒഴിവാക്കി എന്ന് വരും. കാരണം എന്താ, തെളിവ് കിട്ടി അതിലേക്ക് മടങ്ങണം. നോക്കൂ നിങ്ങൾ, നമ്മക്കൊക്കെ ഒരു മടി ചിലർക്ക് എന്തറിയോ, നമ്മൾ ഇന്നലെ വരെ അങ്ങനെ പറഞ്ഞതല്ലേ, നമ്മൾ ഇന്നലെ വരെ അങ്ങനെ ചെയ്തതല്ലേ. അപ്പൊ എന്നിട്ട് നമ്മളെ ചില ആൾക്കാർ പറയും, ഓ ഇപ്പണ്ട് മീശ മുളക്കാത്ത പയ്യന്മാർ കുറെ ഹദീസും കൊണ്ടുവന്നിരിക്കും, ഓ ഇപ്പണ്ട് കുറെ ഹദീസും കൊണ്ടുവന്നിരിക്കും എന്ന് നമുക്ക് പറയാൻ തോന്നുക. അങ്ങനെയല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ എന്താ പറയുന്നത്, ഞാൻ മറ്റന്നാൾ ഒഴിവാക്കും. എന്താ കാരണം, ഹദീസ് കിട്ടിയാൽ അതിലേക്ക് മടങ്ങണം. അതാ ഇതാണ് ഷാഫി ഇമാം പറഞ്ഞത്. ഷാഫി ഇമാം പറഞ്ഞ അതാണ്. എന്ത്, ഇദാ വജദ്തും ഫീ കിതാബി ഖിലാഫ മാ ഖാല റസൂലുള്ളാ, എന്റെ കിതാബിൽ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതിനെതിരായി നിങ്ങൾ വല്ലതും കണ്ടാൽ എന്തു ചെയ്യണം, എന്തു ചെയ്യണം, ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒഴിവാക്കണം. അല്ലാഹുവിന്റെ റസൂലിന്റെ സുന്നത്തനുസരിച്ച് നിങ്ങൾ പറയണം. അല്ലാഹു അവിടുന്ന് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെന്നറിഞ്ഞാൽ, അജ്മഅൽ മുസ്ലിമൂൻ, മുസ്ലിങ്ങളുടെ ഇജ്മാ ഉള്ള വിഷയമാണ്. അലാ മൻ ഇസ്തബാന ഇലാ അലാ അന്ന മൻ ഇസ്തബാന ലഹു സുന്നത്തുൻ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിന്റെ പക്കൽ നിന്ന് ഒരു സുന്നത്ത് വ്യക്തമായി കഴിഞ്ഞാൽ, ലം യഹില്ല ലഹു അൻ യദഅഹാ ലഖൗലി അഹദിൻ, വേറെ ആരുടെയെങ്കിലും വാക്ക് കേട്ടിട്ട് റസൂലിന്റെ സുന്നത്ത് ഒഴിവാക്കാൻ അവകാശമില്ല. നോക്കണം, ഷാഫി മദ്ഹബുകാർ എന്നറിയപ്പെടുന്നവർ ഷാഫി ഇമാമിന്റെ ശത്രുക്കളാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന ഒരൊറ്റ കുട്ടി ഷാഫി മദ്ഹബുകാരിൽ ഇല്ല. അദ്ദേഹം പറയുന്നു, സുന്നത്ത് വെളിപ്പെട്ടാൽ എന്റെ വാക്കനുസരിച്ച് ജീവിക്കൽ ഹറാമാണ്, അനുവദനീയമല്ല എന്നാണ് പറയുന്നത്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല തടവിയത് മുഴുവനാണ്. ഒരൊറ്റ സുന്നിയെയും തല മുഴുവൻ തടവുന്നത് നിങ്ങൾ കണ്ടോ? തലയുടെ മുൻഭാഗം കൊണ്ട് ആരംഭിച്ചു, പെരടി വരെ കൊണ്ടുപോയി, സുമറദ്ദഹുമ മടക്കി കൊണ്ടുവന്നു. ഉന്ത അഞ്ചാമത്തെ പേജിൽ ഷാഫി മദ്ഹബാണ്. ഫതുഹുൽ മുഈൻ 37-ാമത്തെ പേജിൽ പറയുന്നു, വമസ്സുക്കുല്ലി റഅ്സിൻ ലിത്തിബാഇ, നബിയെ പിൻപറ്റാൻ വേണ്ടി തല മുഴുവൻ തടവണം. ഒരൊറ്റ സുന്നി മുസ്ലിയാർ തടവോ? ഇല്ല. എന്താ തടവാത്തത്? ഷാഫി മദ്ഹബാണോ ഇത്? അല്ല, ഷാഫി മദ്ഹബ് തല മുഴുവൻ തടവല. റസൂലുള്ളാഹിന്റെ സുന്നത്ത് എന്താ? തല മുഴുവൻ തടവല. പിന്നെന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? എവിടെയോ എത്തിയിരിക്കുന്നു. ഇനി ഷാഫി മദ്ഹബ് തല മുഴുവൻ തടവണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഹദീസ് സഹീഹായി വന്നാൽ അവിടേക്ക് മടങ്ങണ്ടേ? വേണം. കൂട്ട ആമീൻ ഉണ്ടോ ഷാഫി മദ്ഹബിൽ? ഇല്ല. ഫസ്കിതാബിൽ 142-ാമത്തെ പേജിൽ പറഞ്ഞിരിക്കുന്ന എന്താണ്? ഇമാമ നമസ്കാരം കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോകണം. ഷാഫി ഇമാമിന്റെ മുസ്നദ് ഹദീസ് ഗ്രന്ഥം 298-ാമത്തെ ഹദീസിൽ പറഞ്ഞിരിക്കുന്ന എന്താണ്? റസൂലുള്ള നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ പെണ്ണുങ്ങൾ എഴുന്നേറ്റ് പോകും. റസൂലുള്ള അല്പനേരം അവിടെ ഇരിക്കും. എന്തിന്? പെണ്ണുങ്ങൾ പിരിഞ്ഞു പോകാൻ വേണ്ടി. എന്താ കാരണം? ഇങ്ങനെയാ പെണ്ണുങ്ങൾ ഇരിക്കുന്നത്, മുന്നിൽ ആണുങ്ങള്, പിന്നിൽ കുട്ടികള്, അതിന് പിന്നിൽ സ്ത്രീകള്. ഫതുഹുൽ മുഈൻ പറഞ്ഞു, യഖിഫു റിജാലു സുമ്മ സിബിയാനു സുമ്മ നിസാഉ, മുന്നിൽ ആണുങ്ങൾ, പിന്നിൽ കുട്ടികൾ, അതിന്റെ പിന്നിൽ സ്ത്രീകൾ. അതുകൊണ്ട് പെണ്ണുങ്ങൾ എഴുന്നേറ്റ് പോകാൻ വേണ്ടി നബി അല്പനേരം അവിടെ ഇരിക്കും. കൂട്ട ആമീൻ ഉണ്ടോ? ഇല്ല. ഇല്ല. കൈ എവിടെ കെട്ടണം? നെഞ്ഞത്ത് കെട്ടണം. പത്ത് കിതാബിൽ 127-ാമത്തെ പേജ്, പത്ത് കിതാബിൽ 127-ാമത്തെ പേജ്, കൈ നെഞ്ഞിലേക്ക് താഴ്ത്തുക. ഫതുഹുൽ മുഈൻ 121-ാമത്തെ പേജ്, നെഞ്ഞത്ത് നിന്ന് കൈയെടുക്കൽ. മഹല്ലി 1-ാം വാള് 185-ാമത്തെ പേജ്, മഹല്ലി 1-ാം വാള് 185-ാമത്തെ പേജ്. മറ്റു നമസ്കാരങ്ങളിൽ എന്ന പോലെ മയ്യത്ത് നമസ്കാരത്തിലും കൈ നെഞ്ഞത്ത് കെട്ടണം. തർക്കത്തിലിരിക്കുന്ന മുഴുവൻ വിഷയങ്ങളിലും ഷാഫി മദ്ഹബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുകൂലമാണ്. എവിടെ നമ്മുടെ ഷാഫി മദ്ഹബുകാർ, എവിടെ സമസ്തക്കാർ, ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് രണ്ട് നിലക്കും തെറ്റാണ്. ഒന്ന്, ഷാഫി മദ്ഹബ് അങ്ങനെയല്ല. രണ്ടാമത്, അങ്ങനെയാണെങ്കിൽ പോലും ഹദീസ് വ്യക്തമായി കഴിഞ്ഞാൽ അങ്ങോട്ട് മടങ്ങണമെന്നാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധമായ വാചകമാണ്, ഇദാ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി, ഹദീസ് സഹീഹായി കണ്ടാൽ അവിടേക്ക് മടങ്ങണം. അതാണ് എന്റെ മദ്ഹബ്, അതാണ് എന്റെ മദ്ഹബ് എന്ന് മാത്രമല്ല അദ്ദേഹം പറയുന്നു. എന്താണ്, എന്താ പറയുന്നത്? കുല്ലു മസ്അലത്തിൻ സഹഫിഹൽ ഖബർ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇൻദ അഹ്ലിൻ നഖ്ലി, പ്രാമാണികരായ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യാൻ അർഹതപ്പെട്ട പണ്ഡിതന്മാരിൽ നിന്ന് ഒരു റിപ്പോർട്ട് നബിയുടേതായി വന്നു. ബിഖിലാഫി മാ ഖുൽതു, ഞാൻ പറഞ്ഞതിനെതിരായി ഒരു ഹദീസ് നിങ്ങൾ കണ്ടാൽ അനറാജി ഫ അനറാജി ഉൻ അൻഹാ,
ഞാൻ അതിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു. ഫി ഹയാത്തി, എന്റെ ജീവിതകാലത്ത് തന്നെ. വബഅദ മൗതി, എന്റെ മരണശേഷം പോലും. ഞാൻ മരിച്ച ശേഷമാണ് നിങ്ങൾക്കൊരു ഹദീസ് കിട്ടിയതെങ്കിൽ അതിന് വ്യത്യസ്തമായി എന്റെ ഗ്രന്ഥത്തിൽ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്നെ കുറ്റം പറയരുത്. എന്റെ മരണശേഷം ഞാൻ അങ്ങോട്ട് മടങ്ങിയിരിക്കുന്നു. ഈ ആത്മാർത്ഥത നിറഞ്ഞ നിഷ്കളങ്കമായ അഭിപ്രായ പ്രകടനം, തീരുമാനം. പണ്ഡിതന്മാരെയും മുസ്ലിയാക്കന്മാരെ, മൊല്ലാക്കന്മാരെ, മുക്തിമാരെ, സമസ്ത സഹോദരങ്ങളെ, സമസ്ത നേതാക്കന്മാരെ, അനുയായികളെ, നിങ്ങൾ പിൻപറ്റണം. നിങ്ങൾ ഷാഫി മതപുകാരാകണം. മുജാഹിദ് പ്രസ്ഥാനത്തിന് സമസ്തക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഷാഫി മതപുകാരാകണം, അല്ല ഇപ്പോൾ ആകണമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇസ്ലാമിന്റെ അഭിപ്രായമാണ്. ഇതാണ് എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞു, ലാ തുഖല്ലിദ്നി, നിങ്ങൾ എന്നെ തഖ്ലീദ് ചെയ്യരുത്, അന്ധമായി അനുകരിക്കരുത്. വലാ മാലിക്കൻ, വലാ തുഖല്ലിദ് മാലിക്കൻ, മാലിക്കി ഇമാമനെ പിൻപറ്റരുത്. വല ഷാഫിഈയ, ഇമാം ഷാഫിയെ പിൻപറ്റരുത്. വല ഔസാഇ, ഔസാഇ റഹ്മത്തുള്ളാഹി അലൈഹിയെ പിൻപറ്റരുത്. വല സൗരി, സൗരിയെ പിൻപറ്റരുത്. അങ്ങനെ കുറെ മദ്ഹബുകൾ ഉണ്ട് കേട്ടോ, നാലൊന്നും അല്ല. വഖുദ് മിൻ ഹൈസു അഖദു, അവർ എവിടെ നിന്നെടുത്തോ അവിടെ നിങ്ങൾ എടുക്കണം. ആരോടാ പറയുന്നത്? തക്ലീദ് ചെയ്യുന്ന മനുഷ്യന്മാരോട്, സാധാരണക്കാരോട്. ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ പറയുന്നു, അവരെവിടെ നിന്നെടുത്തുവോ ആ ഖുർആനിലേക്കും ആ സുന്നത്തിലേക്കുമാണ് നിങ്ങൾ മടക്കേണ്ടത്, നിങ്ങൾ മടങ്ങേണ്ടത്. ഇതാണ് എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞത്. അതുകൊണ്ട് തക്ലീദിൽ നിന്ന് നമ്മൾ എവിടേക്കാ പോകേണ്ടത്? ഇജ്തിഹാദിലേക്കല്ല. ശബാബിന്റെ ചങ്ങാതിമാർ പറയുന്നത്, കേരളത്തിൽ ആയിരക്കണക്കിന് മുജ്തഹിദുകൾ ഉണ്ടെന്നാണ്. അപ്പെന്താ അഫ്ദൽമ പഠിച്ചവനൊക്കെ മുജ്തഹിദ് ആകുകയാണ്? അപ്പെന്താ ഇസ്ലാമിനെ പറ്റിയവനൊക്കെ അഭിപ്രായം പറയാ? അല്ല, പിന്നെയോ നമ്മൾ മുജ്തഹിദുകളല്ല. മുജ്തഹിദുകൾ ആകണമെങ്കിൽ ഹദീസുകളൊക്കെ ഒന്ന് മനപ്പാടാകണം. ഖുർആനും ഹദീസുകളും അതിന്റെ ഉസൂലും അതിന്റെ ശാസ്ത്രവും അതിന്റെ സാഹിത്യവും അതിന്റെ ഗ്രാമറും ഒക്കെ മനപ്പാടുള്ള ആളാകണം. ഒരുപാട് ദൂരെ ഇനിയും പോകാനുണ്ട്. പിന്നെ നമ്മൾ ആരാണ്? മുത്തബിഉ. നമ്മൾ മുജ്തഹിദല്ല, നമ്മൾ മുഖല്ലിദല്ല, പിന്നെയോ മുത്തബിഉ. എന്താ മുത്തബിഉ? പിൻപറ്റുന്നവൻ. ആരെ പിൻപറ്റുന്നവൻ? നബിയെയും സഹാബത്തിനെയും പിൻപറ്റുന്നവൻ. ഖൈറുൻ നാസി ഖർണി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. എന്റെ നൂറ്റാണ്ട് ഏറ്റവും നല്ല നൂറ്റാണ്ട്. അതിനടുത്ത തലമുറ അതിനടുത്തത് അതിനടുത്ത തലമുറ ആ ഖൈറുൻ ഖുറൂൻ, ഏറ്റവും നല്ല ഉത്തമ നൂറ്റാണ്ടുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നബിയുടെയും സഹാബത്തിന്റെയും താബിഈകളുടെയും ചരിയിലേക്ക് മടങ്ങുന്ന പിൻപറ്റുന്നവരാണ് നമ്മൾ. നമ്മൾ അള്ളാഹുവിനെ പിൻപറ്റുന്നവരാണ്, റസൂലിനെ പിൻപറ്റുന്നവരാണ്. അതുകൊണ്ട് നമ്മൾ ആ മാർഗം പിൻപറ്റണം. ശരി, അവസാനിപ്പിക്കുകയാണ്. ഖുർആനും സുന്നത്തും, ഖുർആനും സുന്നത്തും എന്നുള്ള നാഴികയ്ക്ക് 40 വട്ടം മുജാഹിദ് പ്രസ്ഥാനത്തിന് പറയാനുള്ളത്. അപ്പൊ ആ ഖുർആനും സുന്നത്തും എന്താണെന്ന് പഠിക്കണം. എന്നിട്ട് നമ്മക്ക് ദോഷമുള്ള എന്തെങ്കിലും ഖുർആനിൽ ഹദീസിൽ ഉണ്ടോ? ഉണ്ടോ? നമുക്ക് ദോഷമുള്ള, നമ്മുടെ കുടുംബ ജീവിതത്തിന് ദോഷമുള്ള എന്തെങ്കിലും അല്ലാഹു റസൂലോ പറയോ? നമ്മുടെ കച്ചവടത്തിന് ദോഷമുള്ളത് വല്ലതും പറയോ? നമ്മുടെ കൃഷിക്ക് നാശമുള്ള വല്ലതും പറയോ? നമ്മുടെ സൗന്ദര്യത്തിന് കോട്ടം തട്ടുന്ന വല്ലതും പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ഫാഷന് കോട്ടം തട്ടുന്ന എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അല്ലാഹു ചോദിക്കുന്നു സൂറത്തു നൂറിൽ, അഫീ ഖുലൂബിഹിം മറദുൻ എന്നെഴുതിക്കെ, അഫീ ഖുലൂബിഹിം മറദുൻ, അവരുടെ ഹൃദയങ്ങൾക്ക് വല്ല അസുഖമുണ്ടോ? എന്താ മെന്റലാണോ? അമീർതാബോ, എന്താ അവർക്ക് ഇനി സംശയമാണോ? സംശയമാണോ? അം യഖാഫൂന അയ്യഹീഫല്ലാഹു അലൈക്കും വറസൂലുഹു, അല്ലാഹുവോ റസൂലോ നിങ്ങളോട് അനീതി കാണിച്ചു എന്ന്, അക്രമം കാണിച്ചു എന്നെങ്ങാനും അവർ ഭയപ്പെടുന്നുണ്ടോ? ഈ ആയത്തനുസരിച്ച് ജീവിച്ച കുടുംബജീവിതം കൊളകമാകുമെന്നാണോ? ഈ ഹദീസനുസരിച്ച് ജീവിച്ച എന്റെ മുഖത്തിന്റെ സൗന്ദര്യം പോകുമെന്നാണോ? ഈ വസ്ത്രം ധരിച്ചാൽ, ഈ ഹദീസനുസരിച്ച് വസ്ത്രം ധരിച്ചാൽ എന്റെ നാട്ടിൽ ഇടപെടുന്ന വിഷയത്തിൽ വ്യത്യാസം വരുമെന്ന് പേടിക്കുന്നുണ്ടോ? ഈ ഹദീസ് അനുസരിച്ച് ജീവിച്ചാൽ കച്ചവടം പൊളിയുമെന്ന് ഭയപ്പെടുന്നുണ്ടോ? ഇല്ല എങ്കിൽ പ്രിയപ്പെട്ട മുജാഹിദ് പ്രവർത്തകരെ, ഖുർആനും സുന്നത്തിനും നേരെ ഹൃദയം തുറന്നു പിടിക്കണം, ചെവി തുറന്നു പിടിക്കണം, കണ്ണു തുറന്നു പിടിക്കണം. എന്നിട്ട് അള്ളാഹു എന്തു പറഞ്ഞോ അത് നമ്മുടെ ഗുണത്തിനാണ്, റസൂൽ എന്ത് പറഞ്ഞോ അത് നമ്മുടെ ഗുണത്തിനാണ്, ഫർളായാലും സുന്നത്തായാലും ശരി എന്ന് തീരുമാനമെടുക്കണം. എങ്കിൽ അള്ളാഹു അവന്റെ സ്വർഗം നമുക്കായി തുറന്നിട്ടേക്കും.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി ശുപാർശ പറഞ്ഞേക്കും, മലായിക്കത്ത് നമുക്ക് വേണ്ടി ശുപാർശ സാക്ഷികളായേക്കും, നമ്മുടെ കൈവശമുള്ള ഖുർആൻ നമുക്കൊരു പക്ഷേ സാക്ഷിയായേക്കും, നമ്മൾ പഠിച്ച മനഃപ്പാഠമാക്കിയ ഹദീസുകൾ നമുക്കൊരു പക്ഷേ സാക്ഷിയായേക്കും. അതുകൊണ്ട് നിറഞ്ഞ മുതലാളിമാരായി ദുനിയാവിൽ എത്ര പട്ടിണി കിടന്നിട്ടുണ്ടെങ്കിലും ശരി, നിറഞ്ഞ മുതലാളിമാരായി പരലോകത്ത് ഹാജരാകാൻ നമുക്ക് സാധിക്കും. പണ്ഡിതന്മാരാകാൻ സാധിച്ചില്ലെങ്കിൽ പോലും അറിവുള്ളവരാകാൻ നമുക്ക് സാധിച്ചാൽ നിറഞ്ഞ മുതലാളിമാരായി നമുക്ക് പരലോകത്ത് ഹാജരാകാൻ സാധിക്കും. ഒരുപാട് തടസ്സങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് നമുക്കുണ്ട്. കച്ചവടത്തിന്റെയും കൃഷിയുടെയും ഏർപ്പാടിന്റെയും ഇടപാടിന്റെയും തടസ്സങ്ങളുണ്ട്. പലവിധ രോഗങ്ങളാൽ പലരും വീർപ്പുമുട്ടുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. പന്നിപ്പനിയായാലും അതിലപ്പുറമുള്ള പനികളായാലും ക്യാൻസർ ആയാലും ഷുഗറോ പ്രഷറോ ആയാലും കിഡ്നി ഫെയിലിയർ ആയാലും ശരി, ഒരുപാട് അസുഖങ്ങളുമായി നമ്മൾ വിഷമിക്കുന്നുണ്ട്. പക്ഷേ അതിനിടയിലെല്ലാം തന്നെ സ്വർഗത്തിന്റെ സുഗന്ധം കേൾക്കാൻ നമുക്ക് അവസരമുണ്ട്, സ്വർഗത്തിന്റെ മാർഗം കാണാൻ നമുക്ക് അവസരമുണ്ട്, മലായിക്കത്ത് നമ്മളെ മാടി വിളിക്കുവാൻ അവസരങ്ങളുണ്ട്. അതിനാൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കും തിരിച്ചു വരണം, സഹാബത്തിന്റെ മാതൃക എന്താണെന്ന് പഠിക്കണം, ആയത്തുകളും ഹദീസുകളും മനഃപ്പാഠമാക്കിയിട്ട് അതിന്റെ അർത്ഥത്തോടുകൂടി വായിക്കണം. ഖുർആൻ ഓതുന്നത് ഖുർആൻ വായിക്കലാക്കി മാറ്റണം. അപ്പൊ എന്താ ഓതുക? അപ്പൊ തന്നെ അതിന്റെ പരിഭാഷ നോക്കുക, അതിന്റെ വിശദീകരണം.